ഫ്രണ്ട്സ്, വെൽക്കം ടു നിക്കീസ് ഡിസൈൻ കൗച്ച്. നമ്മൾ ഇന്ന് ഡിസൈൻ ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ഇന്ന് ഡെനിം ജാക്കറ്റിലാണ് ഡിസൈൻ ചെയ്യുന്നത്. ഡെനിം ജാക്കറ്റിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഒരു ഹോട്ട് ഷേപ്പിലാണ് ഡിസൈൻ വരുന്നത്. സോ നമുക്ക് എങ്ങനെയാണ് ഡിസൈൻ ചെയ്യുന്നത് നോക്കാം. നമ്മളിവിടെ ബുള്ളിയൻ റോസസിൻ്റെ ഫ്ലവേഴ്സാണ് ചെയ്യുന്നത്. സോ ബുള്ളിയൻ റോസ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു ഫ്രഞ്ചിനോട്ട് കൊടുക്കുന്നുണ്ട്. ഓൾറെഡി ഞാനിവിടെ ഒരു ബുള്ളിയൻ റോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നോർമൽ 6 പെറ്റൽസിൻ്റെ ഫ്ലവറാണ്. ഇവിടെ ഞാൻ നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത് 12 പെറ്റൽസിൻ്റെ വലിയൊരു ബുള്ളിയൻ റോസാണ്. സോ വലിയ ബുള്ളിയൻ റോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അടുത്ത് 3 ഫ്രഞ്ചിനോട്ട് കൊടുക്കുന്നുണ്ട്. ബുള്ളിയനോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്രഞ്ചിനോട്ട് ചെയ്തിരിക്കുന്നതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്ന് സൂചി താഴേന്ന് കുത്തി മുകളിലേക്ക് എടുത്തിട്ട് നമുക്ക് ബുള്ളിനോട്ടിന് എത്രയാണോ ലെങ്ത് വേണ്ടത് ആ ഒരു ലെങ്ത്തിൽ സൂചി മുകളിൽ നിന്ന് താഴേക്ക് കുത്തുക. താഴേക്ക് എടുത്ത സൂചി നമ്മൾ ആദ്യം കുത്തിയ സ്ഥലത്ത് തന്നെ കുത്തി മുകളിലേക്ക് എടുക്കുക. ഇടത്തെ കൈ കൊണ്ട് സൂചി പിടിച്ചിട്ട് വലത്തെ കയ്യിലിരിക്കുന്ന നൂല് 12 മുതൽ 15 പ്രാവശ്യം വരെ സൂചിയിൽ ചുറ്റി സൂചി മുകളിലേക്ക് വലിച്ചെടുക്കുക. വലിച്ചെടുത്ത് ടൈറ്റ് ചെയ്തിട്ട് അവിടെ തന്നെ സൂചി കുത്തി ഈ ബുള്ളിയൻ നോട്ടിൻ്റെ സെൻറ്ററിലൂടെ സൂചി പൊക്കിയെടുക്കുക. സോ നമുക്ക് ബുള്ളിയൻ നോട്ട് ഫോമായി. ഇനി നമ്മൾ ഫസ്റ്റ് ചെയ്ത പോലെ തന്നെ നെക്സ്റ്റ് ബുള്ളിയൻ നോട്ടിന് എത്രയാണോ ലെങ്ത് വേണ്ടത് ആ ഒരു ലെങ്ത്തിൽ സൂചി കുത്തി മുകളിലേക്ക് എടുത്ത് ബുള്ളിയൻ നോട്ട് ചെയ്യാം. നമുക്ക് ബുള്ളിയൻ റോസസ് 3 പെറ്റൽസ് മുതൽ ഒരു 15 പെറ്റൽസ് വരെ വെച്ചിട്ട് നമുക്ക് ബുള്ളിയൻ റോസസ് ചെയ്യാം. നോർമലി നമ്മൾ ബുള്ളിയൻ റോസ് വരുന്നത് 6 പെറ്റൽസ് ആണ്. നമുക്കപ്പോൾ എന്തോരം വലുപ്പത്തിലുള്ള ബുള്ളിയൻ റോസസ് ആണോ വേണ്ടത് അതനുസരിച്ച് ആ ബുള്ളിയൻ നോട്ട്സ് കൂട്ടിയും കുറയ്ക്കുകയും നമുക്ക് ചെയ്യാം. നമ്മൾ റിംഗ് നോട്ട് ഫ്ലവർ ചെയ്യുന്നത്ര എളുപ്പമല്ല നമുക്ക് ബുള്ളിയൻ റോസസ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ നിങ്ങൾക്ക് ഫസ്റ്റ് ടൈം ചെയ്ത് നോക്കുമ്പോൾ കിട്ടണം എന്നില്ല. സോ വീഡിയോ റിപ്പീറ്റ് ചെയ്ത് കണ്ട് അത് ചെയ്ത് തന്നെ പഠിക്കുക. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ഡിസൈൻ ചെയ്ത് പഠിക്കുന്നവർ ഫസ്റ്റ് ടൈം തന്നെ പോയി നിങ്ങളുടെ നല്ല ജീൻസിലും ജാക്കറ്റ്സിലും ഡ്രസ്സിലും ഒന്നും ചെയ്യരുത്. ഒരു നോർമൽ റഫ് ക്ലോത്തിൽ ഫ്രെയിമിലിട്ട് ചെയ്ത് നല്ലോണം പഠിച്ചിട്ട് വേണം ജീൻസിലേക്കും ഡ്രസ്സിലേക്കൊക്കെ കടക്കാൻ. പിന്നെ ഈ വർക്ക് ഡെനിമിൽ മാത്രമല്ല, നമുക്ക് കോട്ടൺ, ജോർജസ്, റഫ്സിൽക്ക് അങ്ങനെ ഏത് മെറ്റീരിയലും നമുക്ക് ചെയ്യാൻ പറ്റും. ഈ അധികം ഹെവി വർക്ക് ഇഷ്ടമല്ലാത്തവർക്ക് ഈ കോട്ടൺ സാരി ബ്ലൗസസിൻ്റെയൊക്കെ ബാക്കിൽ മെയിൻലി കോളേജ് സ്റ്റുഡൻസിനൊക്കെ ഈ വർക്ക് ചെയ്തിട്ട് ആ ഒരു ലവ് പോർഷൻ ട്രാൻസ്പെറൻ്റ് ആക്കിയിട്ട് സാരി ബ്ലൗസൊക്കെ സിമ്പിൾ സാരിയിൽ ബ്ലൗസ് ഇച്ചിരി ഇതേപോലെയൊക്കെ ചെയ്ത് ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും. അങ്ങനെ നമ്മുടെ ബുള്ളിയൻ റോസസിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞു. നമ്മൾ 1 സൈഡ് 13 ബുള്ളിയൻ റോസ് ചെയ്തിട്ടുണ്ട്. അതിൽ 3 പെറ്റൽസ് മുതൽ 13 പെറ്റൽസ് വരെയുള്ള ഫ്ലവേഴ്സ് ഉണ്ട് നമുക്ക്. ലവ് ഷേപ്പിൻ്റെ എൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചെയിൻ സ്റ്റിച്ചാണ് യൂസ് ചെയ്യുന്നത്. ഗ്രീൻ കളറിലെ ത്രെഡ് വെച്ചിട്ടാണ് ചെയിൻ സ്റ്റിച്ച് ചെയ്യുന്നത്. പിന്നെ ത്രെഡ് വർക്ക് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം ഇടയ്ക്ക് കെട്ടി വീഴാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ക്ഷമയോടെ തന്നെ ആ കെട്ടൊക്കെ അഴിച്ചെടുക്കുക. പിടിച്ച് വലിക്കുകയൊന്നും ചെയ്യരുത്. പിടിച്ച് വലിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിനു മുമ്പ് ചെയ്ത് വെച്ചതും കൂടി കുളമായി പോവും. സോ അത് കാരണം എപ്പോഴും ക്ഷമയോടെ കെട്ടൊക്കെല്ലാം കൈകൊണ്ട് തന്നെ അഴിച്ച് ചെയ്യും. ആദ്യം തന്നെ ഡിസൈനിൻ്റെ ഔട്ട്ലൈൻ ഞാൻ മാർക്ക് ചെയ്തിട്ടാണ് ഡിസൈനിങ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ഞാൻ അതിൻ്റെ കംപ്ലീറ്റ് വർക്ക് പെൻ വെച്ച് ഒന്നും കൂടി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ പെൻ വെച്ച് മാർക്ക് ചെയ്തതേ ഉള്ളൂ. നിങ്ങൾ മാർക്ക് ചെയ്യുമ്പോൾ മെയിൻലി ചോക്ക് തന്നെ മാർക്കിങ്ങിന് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ബിക്കോസ് പെൻ വെച്ച് മാർക്ക് ചെയ്യുമ്പോഴത്തേക്കും ഫസ്റ്റ് മാർക്കിങ് കറക്റ്റ് ആയില്ലെന്നുണ്ടെങ്കിൽ ഡിസൈനിങ് കഴിയുമ്പോഴത്തേക്കും പെന്നിൻ്റെ മഷിയുടെ പാടൊക്കെ കാണാൻ പറ്റും. ചോക്ക് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പ്രശ്നമില്ല, നമുക്കത് റിമൂവ് ചെയ്യാൻ പറ്റും. ഞാൻ
ഞാൻ ഗ്രീൻ കളറുള്ള ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് ഇവിടെ ബ്രാഞ്ചസിലുള്ള ഗ്രീൻ ലീവ്സ് ചെയ്യുന്നത്. ഗ്രീൻ ലീവ്സ് ചെയ്യാൻ വേണ്ടി നമ്മൾ സിംഗിൾ സ്റ്റിച്ചസാണ് യൂസ് ചെയ്യുന്നത്. ഭയങ്കര എളുപ്പമാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. ചെറിയ ചെറിയ ഫ്ലവേഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ലൈറ്റ് പിങ്ക് കളറുള്ള ത്രെഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു 5 petals വരുന്ന ഒരു കുഞ്ഞു ഫ്ലവറാണ്. വളരെ എളുപ്പമാണ് ചെയ്യാൻ. ജസ്റ്റ് നമ്മൾ ലീവ്സിന് സിംഗിൾ സ്റ്റിച്ച് കൊടുത്ത പോലെ തന്നെ നമ്മൾ സിംഗിൾ സ്റ്റിച്ചസ് ഒരു 5 times ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് കിട്ടും. വളരെ എളുപ്പമാണ് ചെയ്യാൻ. ഇൻ കേസ് ഡിസൈൻസൊക്കെ ഹെവിയാണ് ചെയ്യാമെന്ന് തോന്നുന്നവർക്ക് ഡെനിമിൻ്റെ ജീൻസിൽ ജാക്കറ്റ്സിലൊക്കെ ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സും കൊടുക്കാം. ഇടയ്ക്കിടയ്ക്കായിട്ട് ഞാൻ ഫ്രഞ്ച് നോട്ട് കൊടുക്കുന്നുണ്ട്. ഫ്രഞ്ച് നോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഓഫ് വൈറ്റ് കളറുള്ള ത്രെഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. 2 rings ചെയ്തിട്ടാണ് ഞാൻ ഫ്രഞ്ച് നോട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ വൈറ്റ് ബീഡ്സൊക്കെ യൂസ് ചെയ്യില്ലേ, സോ ബീഡ്സിന് പകരമായിട്ടാണ് നമ്മിപ്പോൾ ഫ്രഞ്ച് നോട്ട് കൊടുക്കുന്നത്. ഫ്ലവേഴ്സിൻ്റെ ഗ്യാപ്സിൽ വരുന്ന ലീവ്സിന് ഫ്ലവേഴ്സിൻ്റെ കളറിൽ തന്നെയുള്ള ത്രെഡ് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ആ ലീവ്സിൻ്റെ വർക്ക് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ അവിടെ ഗ്രീൻ ലീവ്സ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ത്രെഡിൻ്റെ കളറ് ഗ്രീൻ യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്ത് കളറാണോ നിങ്ങൾക്കത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളർ ത്രെഡ്സ് വെച്ചും നിങ്ങൾക്ക് ഈ വർക്ക് ചെയ്യാം. അത് മാച്ചിങ് ആയിരിക്കണം എന്നേ ഉള്ളൂ. ഓർ നിങ്ങൾ ഏത് ഡ്രസ്സിലാണോ ഈ വർക്ക് ചെയ്യുന്നത്, സോ ആ ഡ്രസ്സിനോട് മാച്ചിങ് ആയിട്ടുള്ള ത്രെഡ് യൂസ് ചെയ്ത് നിങ്ങൾക്ക് ഈ വർക്ക് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഹേർട്ടിൻ്റെ ഹാഫ് പോർഷൻ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഈ സൈഡിൽ എങ്ങനെയാണോ വർക്ക് ചെയ്തത് അതുപോലെ തന്നെയാണ് അപ്പുറത്തെ സൈഡിൽ വർക്ക് ചെയ്യേണ്ടത്. സോ നമുക്ക് ഇനി സെയിം ഇതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലും വർക്ക് ചെയ്തെടുക്കാം. ഈ വീഡിയോയിൽ ജീൻസിന് 2 colors വരുന്നുണ്ട്. ബിക്കോസ് ഞാൻ ഈ വീഡിയോ മൊബൈലാണ് ഷൂട്ട് ചെയ്യുന്നത്, അപ്പോൾ സൂം ആകുമ്പോഴത്തേക്കും അതിൻ്റെ കളർ ഓട്ടോമാറ്റിക്കലി ചേഞ്ച് ആവുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. എൻ്റെ ഫേവറേറ്റ് ജാക്കറ്റാണിത്. എനിക്ക് വർക്ക് നന്നായിട്ട് ഇഷ്ടമായി, നിങ്ങൾക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സോ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഡെനിം ജീൻസിലും ജാക്കറ്റ്സിലും മാത്രമല്ല, നിങ്ങളുടെ കുർത്തീസിൽ, ബാഗ്സിൽ, ടോപ്സിൽ, സാരി ബ്ലൗസസിൽ എവിടെ വേണമെങ്കിലും ട്രൈ ചെയ്യാം. സോ എല്ലാവരും ഡിസൈൻ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്സ് അറിയിക്കുക, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. സോ നെക്സ്റ്റ് ഒരു ഡിസൈനായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. സോ അതുവരെ ബൈ.